തത്തകൾ മനുഷ്യ ശബ്ദങ്ങൾ പകർത്തുന്നവരിൽ ഏറ്റവും ബുദ്ധിമാന്മാരായ പക്ഷികളിലൊന്നാണ്. പക്ഷെ ഇവർ സംസാരിക്കുന്നതല്ല, കേൾക്കുന്ന ശബ്ദങ്ങൾ പകർത്തുന്നവരാണ്. പ്രത്യേകിച്ച് മനുഷ്യവാക്കുകൾ അവരുടെ ബ്രെയിനിൽ സൂക്ഷിച്ച് അതുപോലെ തന്നെ സംസാരിക്കാൻ അവർക്ക് കഴിയും. നമ്മൾ സംസാരിക്കുന്നത് നാവും വാക്കും ചുണ്ടും ചേർന്നാണ്. പക്ഷെ തത്തകൾ അങ്ങനെയല്ല. ഇവർക്ക് പകരം സിറിൻസ് എന്ന് പറയുന്ന ഒരു ശബ്ദാവയവമാണ് ഉള്ളത്. അത് കഴുത്തിന്റെ അടിഭാഗത്തായിട്ടാണ് കാണുന്നത്. അതിലൂടെ വായുവിന്റെ അളവും ദിശയും നിയന്ത്രിച്ച് വ്യത്യസ്ത തരത്തിലാണ് ശബ്ദങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് തത്തകൾക്ക് മനുഷ്യ ശബ്ദവുമായി ഇത്രയും അടുപ്പമുള്ളത്. അതുപോലെ തത്തകൾക്ക് ഏത് ശബ്ദവും പകർത്താൻ, ഫോൺ റിങ് ചെയ്യുന്നത്, കുട്ടികളുടെ കരച്ചിൽ, ഇങ്ങനെയുള്ള ഏത് ശബ്ദം വേണമെങ്കിലും പകർത്താൻ കഴിയും. വീട്ടിൽ ആരെങ്കിലും ഹലോ എന്ന് പറയുമ്പോൾ ശ്രദ്ധ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇവർ അതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമായി കണക്കാക്കും. പക്ഷെ ഇവർക്ക് ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതുപോലെയുള്ള രസകരമായ ഫാക്റ്റുകൾ മനസ്സിലാക്കാൻ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. തത്തകൾ ഫ്രണ്ടിലോട്ടല്ലേ വരുന്നുണ്ട്. തത്തകൾ